हरे कृष्ण माता जी। प्रणाम हरे माता जी। हरे हरे कृष्णा। कृष्णा। हरे हरे कृष्णा। कृष्णा। माता जी हरे कृष्णा। हरे नमो हरे माता जी। हरे कृष्णा। हरे हरे कृष्णा। कृष्णा। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। ओम नमो हरे कृष्णा भगवते माता जी। वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुदे देवी प्रणमामि हरिप्रिये। जय श्रीकृष्णा चैतन्या प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇപ്പോ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 7ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ നമ്മള് ഒരു സെക്ഷൻ പഠിച്ചു കഴിഞ്ഞു അല്ലെ. ആദ്യത്തെ കർമ്മയോഗം എന്നുള്ള 6 അധ്യായങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. 1-ാം അധ്യായത്തിൽ എന്താ നമ്മൾ കണ്ടത്? അർജുനന്റെ വിഷാദം അല്ലെ. കുരുക്ഷേത്ര യുദ്ധഭൂമിയില് നിരന്നു നിൽക്കുന്ന ബന്ധുജനങ്ങളെയൊക്കെ, പൂജനീയരായ ഗുരുജനങ്ങളെയൊക്കെ കണ്ട വേളയില് അർജുനൻ പറഞ്ഞു, ഞാൻ യുദ്ധം ചെയ്യില്ല, എന്റെ ശരീരം തളർന്നു എന്ന് പറഞ്ഞ് വില്ലും ശരവും താഴെ വെച്ചു. 2-ാമത്തേല് എന്താണ് കണ്ടത്? ഭഗവാൻ ഉപദേശങ്ങൾ നൽകാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെ 2-ാമത്തേല്. അപ്പോ ഞാൻ ആരാണ്, ഞാൻ ആത്മാവാണ് എന്ന് പഠിപ്പിച്ചു. ആത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല അല്ലെ. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക അല്ലെ. കാറ്റിന് ദഹിപ്പിക്കാൻ പറ്റില്ല, തീയിന് കത്തിക്കാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ എങ്ങനെയും നശിപ്പിക്കാൻ സാധിക്കില്ല. ആത്മാവ് ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവാണ്. ഇനി 3-ാമത്തേൽ എന്താ കണ്ടത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാനുമായിട്ട് കർമ്മയോഗചര്യയിലൂടെ എങ്ങനെ ബന്ധപ്പെടാം എന്ന് നമ്മൾ പഠിച്ചു. കർമ്മഫലങ്ങള് ഇച്ഛിക്കാതെ ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവന കൂടാതെ കർമ്മം ചെയ്യുമ്പോഴേ അത് കർമ്മയോഗമായി മാറും. പിന്നെ 4-ാമത്തേല് ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അല്ലെ. ഭഗവത് തത്വം നമ്മൾ മനസ്സിലാക്കി. ഭഗവാനെ നമുക്ക് എങ്ങനെ അറിയാം അല്ലെ? ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വത എന്നുള്ള ശ്ലോകം. ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം ദിവ്യങ്ങളാണ് എന്നറിയുന്നവര് അല്ലെ മോക്ഷത്തിന് അർഹരാണ്. ഭഗവാനെയും ആത്മാക്കളെയും കുറിച്ചൊക്കെ പറഞ്ഞു. 5-ാമത്തേൽ എന്താ? 5-ാമത്തെ അധ്യായം പറഞ്ഞത് ജ്ഞാനം നേടി പരിശുദ്ധനായിട്ട് കർമ്മം യോഗമാക്കി ചെയ്ത് ശാന്തിയും പരമാനന്ദവും നേടാം എന്ന് കണ്ടു. പിന്നെ എന്താണ് ശാന്തി മന്ത്രം? അതിലാണ് അല്ലെ പീസ് ഫോർമുല. അത് ശ്ലോകം ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. അത് നമ്മൾ കണ്ടു. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ധ്യാനയോഗം അല്ലെ. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം, ഇങ്ങനെ 4 യോഗം. ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് പറഞ്ഞു. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവനാണ് ഉത്തമ യോഗി എന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഈ അധ്യായത്തില് ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള എല്ലാറ്റിൻ്റെയും പരമകാരണവും പരിപാലകനും എല്ലാം ഭഗവാൻ കൃഷ്ണനാണ് അല്ലെ. അത് കൃഷ്ണ തത്വം. ഈശ്വരൻ ആരാണ്, അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങൾ എന്തെല്ലാമാണ് എന്നൊക്കെ ഇവിടെ പറഞ്ഞു തരാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കണം അല്ലെ. കേൾക്കുക വഴി നമുക്ക് ഭഗവാനെ കുറിച്ച് അറിവുണ്ടാവുകയാണ് ചെയ്യുന്നത്. നമുക്കറിയില്ല ഈ ഭൗതിക ലോകം എത്ര കാലം മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന്. നമ്മളൊക്കെ അല്പായുസുകൾ അല്ലെ. ഏറിയാൽ ഒരു 100 വർഷം ഇവിടെ ജീവിക്കുന്നുള്ളൂ. അപ്പോ എത്രയോ കോടിക്കണക്കിന് മുമ്പുണ്ടായ
ഈ ഭൗതിക ലോകത്തെ കുറിച്ച് നമുക്ക് എന്താ അറിയാ അല്ലെ? അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെ യജമാനനെ നമ്മൾ എങ്ങനെയാ അറിയാ? ഇപ്പൊ ഭൗതിക ലോകം എന്നത് മുതലാണ് ഒന്നും അറിഞ്ഞുകൂടാ. ഇപ്പൊ ഉദാഹരണം ഇപ്പൊ പറയുകയാണെങ്കിൽ 100 വർഷം മുമ്പുള്ള ഒരു കെട്ടിടത്തിന്റെ വെയർ അബൌട്ട്സ് അറിയണമെന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ ചെയ്യുക? രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് നമുക്ക് റെക്കോർഡ്സ് ഒക്കെ പരിശോധിച്ച് നോക്കി കണ്ടുപിടിക്കാം. എന്നാല് ഒരു 500 വർഷം പഴക്കമുള്ളതാണെങ്കിലോ അത് ആരുടെ വീട് എന്ന് എങ്ങനെ കണ്ടുപിടിക്കും? ഇപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറയും അല്ലെ, എന്റെ മുത്തശ്ശൻ പറഞ്ഞിരുന്നു പണ്ട് ഇന്നാരുടെ ആണ് ഈ വീട് എന്ന്. അങ്ങനെ പറഞ്ഞു കേട്ട അറിവിന്റെ പേരിൽ പറയാം. എന്നാലോ 1000 വർഷം പഴക്കമുള്ളത് അറിയാൻ ഒരു വഴിയില്ല. അപ്പൊ പിന്നെ കോടിക്കണക്കിന് വർഷം മുമ്പ് പഴക്കമുള്ള ഭൗതിക ലോകത്തിന്റെ യജമാനനെ നമുക്ക് എങ്ങനെയാ അറിയാൻ പറ്റുക അല്ലെ? അപ്പോ അങ്ങനെ അറിവ് ഉണ്ടാവാൻ 3 പ്രമാണങ്ങൾ ഉണ്ടെന്നാണ്. ഒന്ന് പ്രത്യക്ഷ പ്രമാണം. അതെങ്ങനെയാ? കണ്ടിട്ട് അറിയാം. സീൻ ഈസ് ബിലീവിങ് എന്ന് പറയൂ അല്ലെ? കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസം ഉണ്ടാവാം. ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പക്ഷെ പരിമിതങ്ങളാണ്. അത് കാരണം ആ അറിവ് കണ്ടിട്ടോ കേട്ടിട്ടോ ആണെങ്കിൽ പോലും അത് പൂർണ്ണമാവില്ല അറിവ്. ഇപ്പൊ ധൃതരാഷ്ട്രര്, ദുര്യോധനൻ, ശകുനി ഇവരുടെയൊക്കെ മുമ്പില് പ്രഭു ശ്രീകൃഷ്ണൻ പ്രത്യക്ഷ രൂപത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഭഗവാനാണെന്നോ കൃഷ്ണന്റെ മഹത്വമോ ഒന്നും അറിയാൻ സാധിച്ചില്ല. ഇനി രണ്ടാമതോ അനുമാന പ്രമാണം എന്നാണ്. ഇപ്പൊ നമ്മൾ അകലെ ഒരു ഭാഗത്തെ പുക വരുന്നത് കണ്ടു വിചാരിക്കുക. നമ്മൾ അവിടെ എന്തോ കത്തുന്നുണ്ട്, അവിടെ തീയുണ്ട് എന്ന് പറയും. അതോ അങ്ങനെയുള്ള അനുമാനവും തീർത്തും ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഉദാഹരണമായിട്ട് ഹൈലി ക്വാളിഫൈഡ് ഡോക്ടേഴ്സിന്റെ ഒരു കോൺഫറൻസ് നടക്കുകയാണ്. അപ്പൊ ലോകത്തിലെ പലയിടത്തു നിന്നും പ്രഗത്ഭരായ ഡോക്ടർമാര് വന്നിട്ടുണ്ട്. യോഗം കഴിഞ്ഞു. ഇപ്പൊ 4 പേര് കൂടി വെറുതെ ഇങ്ങനെ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. അവരുടെ മുമ്പിൽ കൂടി ഒരാള് കുറച്ച് മുടന്തി ഇങ്ങനെ നടന്നു പോവാ. ഉടനെ ന്യൂറോളജിസ്റ്റ് പറഞ്ഞു അയാൾക്ക് ബ്രെയിനിലേക്കുള്ള നെർവിന് എന്തോ പ്രശ്നമാണ് എന്ന്. അപ്പോഴേ കാർഡിയോളജിസ്റ്റ് പറഞ്ഞു അല്ല, ആൾക്ക് ഹാർട്ടിന് ഒരു പ്രശ്നം വരാൻ പോകുന്നുണ്ട്, അതാണ്. ഉടനെ ഓർത്തോ പറഞ്ഞു അയാളുടെ കാലിന് ഹെയർലൈൻ ഫ്രാക്ചർ എന്തോ ആയിരിക്കാണ് എന്ന് പറഞ്ഞു. അപ്പൊ 4-മത്തെ ആള് പറഞ്ഞു ഞാൻ അയാളുടെ അടുത്ത് തന്നെ ചെന്ന് ചോദിക്കാം. അപ്പൊ അങ്ങനെ ചെന്ന് ചോദിച്ചപ്പോ അയാള് പറഞ്ഞു എന്റെ ചെരുപ്പിന്റെ സ്ട്രാപ്പ് പൊട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നടക്കണേന്ന്. അപ്പൊ പരമയോഗ്യരായിട്ടുള്ള ആ ഡോക്ടർമാർ പോലും ഹൈപ്പോതെസിസിൽ പരാജയപ്പെടുവാണ് അല്ലെ? അപ്പൊ അനുമാനം എപ്പോഴും ശരിയാവണമെന്നില്ല. മനുഷ്യന് സ്വതവേ ടെൻഡൻസി ടു കമ്മിറ്റ് മിസ്റ്റേക്സ് ആണ്. എപ്പോഴും തെറ്റ് പറ്റാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി 3-മത്തെ ശബ്ദപ്രമാണം. വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെ കേട്ടിട്ട് നമുക്ക് ഭഗവാനെ അറിയാം. വേദങ്ങള് ശ്രുതികളാണ്. അമ്മയ്ക്ക് തുല്യം, ശ്രുതി മാതാവ് എന്നാ പറയാ. അമ്മയ്ക്ക് തുല്യാണ് അത്രേ. ഇപ്പൊ ഏതെങ്കിലും ഒരു കുഞ്ഞ് എന്റെ അച്ഛൻ ആരാണ് എന്ന് ചോദിച്ചാല് അമ്മയാണ് ആധികാരികമായിട്ട് അത് പറഞ്ഞു കൊടുക്കാനുള്ള ആള്. ഇപ്പൊ ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. ഭഗവാൻ മാത്രമാണ് അതിന് അധികാരിയായിട്ടുള്ളൂ. അല്ലാതെ ഭഗവാൻ സ്വന്തം മേനി നടിക്കാൻ വേണ്ടിയല്ല അല്ലെ? പത്രാസ് കാണിക്കുക എന്നൊക്കെ പറയും അല്ലെ? ഇപ്പൊ എന്നിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത്, ഞാനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ് എന്നൊക്കെ ഭഗവാൻ ഇവിടെ പറയുമ്പോഴ് നമ്മൾ വിചാരിക്കും, ചിലവര് വിചാരിക്കും അല്ലേ എന്താ ഭഗവാൻ ഇങ്ങനെ വലിയ മേനി നടിച്ചൊക്കെ പറയാ. അപ്പൊ ഇവിടെ അത് കാരണം ഭഗവാൻ ഇവിടെ പറയാണ് തത് ശൃണു എന്ന്. ഇവിടെ അത് ഞാൻ പറഞ്ഞു തരാം, നീ കേൾക്കൂ എന്നാണ്. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത് ശൃണു. തത് ശൃണു, തത് ശൃണു എന്ന്. ഇപ്പൊ ശ്രീ ഭഗവാൻ പറഞ്ഞു ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ തത് ശൃണു, അത് പറഞ്ഞു തരാം ഞാൻ, അത് കേൾക്കൂ എന്നാണ്. തത് ശൃണു, തത് ശൃണു എന്നിവിടെ. ഇപ്പൊ എന്താ പറയണേ? പൂർണ്ണബോധത്തോടെ ഭഗവാനില് മനസ്സ് ഊന്നിക്കൊണ്ട് യോഗം പരിശീലിക്കുന്നത് കൊണ്ട് എല്ലാ സംശയങ്ങളും നീങ്ങിയിട്ട് ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടാൻ കഴിയും. അതെങ്ങനെയാണ് എന്ന് തത് ശൃണു, ഞാൻ പറഞ്ഞു തരാം,
അത് കേൾക്കൂ. ശൃണു എന്ന് പറഞ്ഞാൽ അത് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ ഭഗവാനെ അറിയാൻ ആദ്യം കേൾക്കണം, അല്ലെ? അപ്പോ പ്രത്യക്ഷ പ്രമാണം എന്ന് പറഞ്ഞാല് നവധ ഭക്തി ഉണ്ട്, അല്ലെ? നവധ ഭക്തി നമുക്കറിയാം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അങ്ങനെയാണ്. ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്തുന്ന ആ അവസാനത്തെ സ്റ്റേജ് ആണ്. അപ്പൊ പ്രത്യക്ഷ പ്രമാണത്തിന് ഒരു ഉദാഹരണം പറയാന്ന് വെച്ചാൽ ഈ കോവിഡ്, അല്ലെ, വൈറസ് കാണില്ല, പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, അല്ലെ? അങ്ങനെ വൈറസ് വന്നിട്ടാണ് കൊറോണ വരുന്നത് എന്ന്. അനുമാന പ്രമാണാണെങ്കിലോ നമ്മള് പറയും, കുക്കറിൽ ഒരു വിസിൽ വന്നാല് അതിനകത്ത് പരിപ്പ് വെന്തിട്ടുണ്ടാവും എന്ന് നമ്മൾ അനുമാനിക്കുകയാണ്. പൂർണ്ണമായിട്ട് അത് അറിവല്ല, അല്ലെ? പിന്നെ ശബ്ദ പ്രമാണം, അത് ആധികാരികമായ സോഴ്സിൽ നിന്ന് കേൾക്കുക ആണ്. ഇപ്പൊ ഗർഭസ്ഥ ശിശുവിന് ആദ്യം ചെവിയാണ് ഇത്ര ഉണ്ടാവുക. മരിക്കുമ്പോഴും അതുപോലെ തന്നെയാണെന്ന്. ചെവിയാണ് ഇത്ര ഒടുക്കം ജഡമാവുക എന്നാണ്. അത്ര പ്രാധാന്യാണ് ശ്രവണത്തിനുള്ളത്. അപ്പോ എങ്ങനെ ഭഗവാനെ അനുഭവിച്ചറിയാം എന്നൊക്കെ ഭഗവാൻ ഇപ്പോ പറഞ്ഞു തരികയാണ്. ഇപ്പൊ പ്രഹ്ലാദൻ, നമ്മൾ ഇന്നലെ കഥ പറഞ്ഞു. പ്രഹ്ലാദൻ നാരദ മുനിയിൽ നിന്ന് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു. എപ്പോ ഗർഭസ്ഥനായിരിക്കുമ്പോൾ തന്നെ നാരദമുനി അമ്മയ്ക്ക് എല്ലാം പറഞ്ഞു കൊടുത്തപ്പോഴേ അതൊക്കെ ആ വയറിൽ കിടന്ന കുഞ്ഞായിരുന്ന ആ പ്രഹ്ലാദൻ അതൊക്കെ മനസ്സിലാക്കി, അല്ലെ? അതുപോലെ ഇപ്പൊ ഇവിടെ എന്താ പറയണേ? ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്തഭദ്രാണി വിധുനോതി സുഹൃൽ സദാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയജ്ഞാനം ഭക്തനില് തനിയെ വളർന്നു വരും. ശ്രീമദ് ഭാഗവതത്തിലെ വരികളാണ്. ഇപ്പോ എന്താണ് ഭഗവാനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ ലീലകള് കഥകള് എല്ലാം ഉണ്ട്. എന്നാ ഭഗവത്ഗീതയില് ഭഗവാൻ നേരിട്ട് പറയുന്ന വാക്കുകള് നമുക്ക് കേൾക്കാണ്, അല്ലെ? നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. അതെല്ലാം ശ്രവിക്കുന്നത് തന്നെ ഒരു പുണ്യകർമ്മമാണ്. പിന്നെ എല്ലാവരുടെയും ഹൃദയത്തില് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ആ ഭഗവാന്റെ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഭഗവാൻ ഒരു സുഹൃത്തിനെ പോലെയാണ് പിന്നെ പ്രവർത്തിക്കുക. അങ്ങനെ ഉള്ള ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഉള്ളിലൊക്കെ കൃഷ്ണ പ്രേമമുണ്ട്. അത് കാമമായിട്ട് മാറിയിരിക്കുക, നമുക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ ഒന്ന് പ്രബലമാക്കി എടുക്കണം, അല്ലെ? ആ കൃഷ്ണ പ്രേമം. അങ്ങനെ ആ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ പിന്നെ തനിയെ വളർന്നു വരും. എങ്ങനെ? ഭഗവാനെ കുറിച്ച് കേൾക്കണം. അപ്പോഴാണ് ആ നമ്മുടെ ഉള്ളിലുള്ള ആ കൃഷ്ണ പ്രേമം ഇങ്ങനെ ഉണർന്നു വരിക, അല്ലെ? വളർന്നു വരിക. മൂന്നാമത്തെ ശ്ലോകം. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യദതി സിദ്ധയേ യദാമഭിസിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതാ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. കുറെ പേര് ഉണ്ടാവും. ഇപ്പൊ നമുക്ക് തന്നെ അറിയാലേ, നമ്മുടെ ഗ്രൂപ്പിൽ 250-300 പേരുണ്ടാവും. പക്ഷെ ക്ലാസ്സിൽ എത്ര 50 പേര് പോലും വരുന്നില്ല, അല്ലേ? അപ്പോ ആയിരക്കണക്കിന് പേരിൽ ചിലപ്പോൾ ഒരാളൊക്കെയാണ് പൂർണ്ണത നേടണം എന്ന്, എനിക്ക് ആത്മസാക്ഷാത്കാരം വേണം, എനിക്ക് ഭഗവാനെ അറിയണം എന്നൊക്കെ വിചാരിച്ചിട്ട് ശ്രമിക്കുള്ളൂ. അങ്ങനെ ശ്രമിക്കണവരിലും അപൂർവം 1-2 പേരെ വിജയം കൈവരിക്കാറും ഉള്ളൂ എന്നാണ്. മാരത്തൺ ഓട്ടം പോലെയാണെന്നാ ഇവിടെ പിക്ചറിൽ കൊടുത്തിരിക്കണേ. തുടക്കത്തില് ലക്ഷക്കണക്കിന് പേര് ഓടാൻ തുടങ്ങും, അല്ലെ? എൻഡ് പോയിന്റിൽ എത്തുമ്പോ 5-6 പേര്, അല്ലെ? വിരലിൽ എണ്ണാവുന്ന പേര് ബാക്കി കാണുള്ളൂ. അതുപോലെ തന്നെ ഈ ആത്മീയത എപ്പോഴും എല്ലാവർക്കും സംശയമാണ്, അല്ലെ? വരാൻ വിഷമം, അല്ലെങ്കിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ 1-2 ക്ലാസ് കേൾക്കുമ്പോൾ
ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ടും വേണ്ട വെച്ച് പോണു, അങ്ങനെയൊക്കെ അല്ലേ. അപ്പൊ അതുപോലെയാണ് ആയിരക്കണക്കിന് പേര്, അതിൽ ചിലര് മാത്രാണ് പൂർണ്ണത നേടുന്നുള്ളൂ. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? എന്താ പറയണേ, ഭഗവാനാണ് അല്ലേ പരമപുരുഷൻ, പരമസത്യം, സർവകാരണങ്ങൾക്കും കാരണം, ആദിമനാണ് അല്ലേ. അങ്ങനെയുള്ള ആ ഗോവിന്ദനെ ഭജിക്കുന്നു. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പ്രയാസാണ്. എത്ര കേട്ടാലും തന്നെ മനസ്സിലാവണമെന്നില്ല. അപ്പോ ഭക്തിയുടെ വഴി എളുപ്പമുള്ളതാണ് എന്നൊക്കെ പറയും. അങ്ങനെ എളുപ്പമുള്ളതാണെങ്കിൽ അവർക്കും ചെയ്തുകൂടെ അല്ലേ ആ ഭക്തന്മാർക്ക്? ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരെന്തിനാ വിഷമുള്ള വഴി കൂടെ പോണത്? അല്ലെങ്കിലും നരകത്തിൽ പോവാനാ വിഷമം അല്ലേ? സ്വർഗത്തിൽ പോകാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിൽ പോകാൻ അതൊക്കെ എളുപ്പാണ്. നരകത്തിൽ പോണെങ്കിൽ കുറെ പേരെ കൊല്ലണം അല്ലെ, പിടിച്ചു പറിക്കണം, കുറെ ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അപ്പോഴാ നരകത്തിൽ പോവാ. ഭക്തിയിലേക്ക് വരാൻ അതൊന്നും വേണ്ട അല്ലേ. നാമം ജപിക്കുക അല്ലെ, ഭഗവാനെ എപ്പോഴും മനസ്സിൽ സ്മരിക്കാൻ സാധിക്കുക, അത്രയൊക്കെ വേണ്ടൂ. 4-ാമത്തെ ശ്ലോകം. ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവജ അഹങ്കാര ഇതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. ഇപ്പോ ഭൗതിക പ്രകൃതി എന്തൊക്കെ അടങ്ങുന്നതാണ്? ഭൗതിക പ്രകൃതി പഞ്ചഭൂതങ്ങളായിട്ടുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെയോ 3 കൂടെ ഉണ്ട്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അങ്ങനെ 8 അല്ലേ. അപ്പോ പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അങ്ങനെ 8 അടങ്ങുന്നതാണ് ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. അപ്പൊ ഈ ഭൗതിക വിദ്യാഭ്യാസം മാറ്ററിനെ കുറിച്ചാണ് എപ്പോഴും അല്ലെ. സ്പിരിച്വൽ നോളജ് എവിടെയും പഠിപ്പിക്കുന്നില്ല. നമ്മള് പൂർണ്ണരല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യ ജന്മത്തിന്റെ പരമലക്ഷ്യം എന്താണ് ആർക്കും അറിഞ്ഞുകൂടാ. 84 ലക്ഷം തരം യോനികളിൽ കൂടി ജനിച്ചു മരിച്ചിട്ട് ഇപ്പൊ നമുക്കൊരു നരശരീരം ലഭിച്ചേക്കാണ് അല്ലെ. ഇപ്പോ നമുക്ക് എങ്ങനെയാ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാം? അറിവും വേണം, അനുഭവവും വേണം. അത് കൂടിച്ചേരുമ്പോഴാണ് ഭഗവാനെ അറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കുക. ഇരുട്ട് മുറിയില് ഒന്നും കാണില്ല. അരണ്ട വെളിച്ചത്തിലാണെങ്കിൽ എന്തൊക്കെയോ കാണാം, ക്ലിയർ ആവില്ല. പൂർണ്ണ വെളിച്ചം ഉണ്ടാവണം, അപ്പൊ ഒട്ടും സംശയമില്ലാതെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഈ ഭൗതിക ലോകത്തിനെ നോക്കി കാണുന്നത് അരണ്ട വെളിച്ചത്തിലാണ്. കുറച്ച് എന്തൊക്കെയോ അറിയാം. ആത്മീയത അത് സംശയലേശമന്യേ എങ്ങനെയാണ് അറിയാ? അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാൻ പോണത്. അപ്പോ എന്താ പറയണത്? ഈ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭഗവാന്റെ ആ ഭൗതിക പ്രകൃതി കാണുന്നത് ഒക്കെ പഞ്ചഭൂതങ്ങളെ കൊണ്ടും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നുള്ള 3 സൂക്ഷ്മ തത്വങ്ങളെ കൊണ്ടും നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് പറയാണ്. പഞ്ചഭൂതങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അതാണ് ഭിന്ന പ്രകൃതി. ഉത്കൃഷ്ട ശക്തിയാണ് ആത്മാവ് എന്ന് പറയണത്. അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഏതൊന്നും അറിഞ്ഞു കഴിഞ്ഞാല് ഈ പ്രപഞ്ചത്തിൽ പിന്നെ മറ്റൊന്നും അറിയാൻ ബാക്കിയില്ലയോ? ആ അറിവാണ് യഥാർത്ഥ ജ്ഞാനം. അത് അനുഭവിക്കുക, അതാണ് യഥാർത്ഥ ലക്ഷ്യം. അതെങ്ങനെ സാധ്യമാവും? ഒരു സംശയത്തിനും ഇട നൽകാതെ ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. 5-ാമത്തെ ശ്ലോകം. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ ഏതം ധാര്യതേ ജഗത്ത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന
ജീവഗണങ്ങളാണ്. അതെ, ഇപ്പൊ ജീവഗണങ്ങള് നമ്മളൊക്കെ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. അത് ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെയൊക്കെ ചൂഷണം ചെയ്തിട്ടാണ് ഈ ഉത്കൃഷ്ട ശക്തികളായിട്ടുള്ള ജീവഗണങ്ങള് നിലനിൽക്കുന്നത്. ഇപ്പോ ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള് കടലും കടലിലെ ഒരു തുള്ളി ജലവും പോലെ എന്ന് പറഞ്ഞു. ഭൗതിക ബന്ധനത്തെ വിച്ഛേദിക്കാൻ ഉള്ള ശക്തിയൊക്കെ നമ്മളിലുണ്ട്. നമ്മൾ അതിന് ശ്രമിക്കണം. ഭഗവാൻ എല്ലാത്തിന്റെയും നിയന്താവാണ്. ജീവസത്തകളോ ഭഗവാന് അധീനരാണ്. ഭഗവത്ഗീതയുടെ ദൃഷ്ടിയില് ജീവസത്ത കൃഷ്ണന്റെ വിവിധ ശക്തികളിലെ ഒന്ന് മാത്രമാണ് എന്ന് പറയാണ്. കാരണം ഭഗവാൻ കാരണമാണ്. കാര്യം പഞ്ചഭൂതങ്ങള്, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അല്ലെ? കാരണത്തിൽ നിന്നാണ് ഒരു കാര്യം ഉണ്ടാവണത്. അതുപോലെ അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഉത്കൃഷ്ട ശക്തിയാണ് ജീവഗണങ്ങള് ഭഗവാന്റെ, അല്ലെ? അവര് ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതി, താഴ്ന്ന ശക്തിയായിട്ടുള്ള ആ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാണ്. 7ാമത്തെ ശ്ലോകം. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായി വാ. മത്ത പരതരം, പര എന്നാണ് ഇവിടെ. പരതരം നാന്യത്, എന്നിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. കിഞ്ചിത്, ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല ധനഞ്ജയ എന്ന് പറയാം. മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായി വാ. ഒരു നൂല്, സൂത്രം എന്ന് പറഞ്ഞാൽ ചരട്, ഒരു ചരടില് മണികൾ കോർക്കപ്പെട്ടിരിക്കുന്നത് പോലെ സർവവും എന്നിൽ കോർക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേലെന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എന്താ അങ്ങനെ പറയണത്? ഈ മുത്തുകളൊക്കെ ഒരു നൂലില്, ഒരു സൂത്രത്തില് കോർത്തു വെച്ചിട്ടുണ്ട്, അല്ലെ? അങ്ങനെ ആ നൂലില്ല എങ്കില് അത് അടുക്കും ചിട്ടയിൽ അവിടെ വ്യവസ്ഥ ഉണ്ടാവില്ല അതിന്, അല്ലെ? ഇതിപ്പോ നൂലിൽ ചരടില് കോർക്കപ്പെട്ട കാരണത്താല് ആ മുത്തുകളൊക്കെ അവിടെ സെറ്റായി ഇരിക്കുന്നു. അതുപോലെയാണ്. അപ്പോ ഈ നൂല് കാണുന്നില്ല, അല്ലെ? മാലയ്ക്കകത്താണ് നൂലുള്ളത്. ആ നൂലില്ലെങ്കിലോ എല്ലാം ഛിന്ന ഭിന്നമായി പോവും. അതുപോലെ കാരണോദകശായി വിഷ്ണു, അവന്റെ രോമകൂപത്തിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ ഉത്ഭവിക്കുന്നത്. അവയെല്ലാം നിലനിർത്തുന്നത് ഭഗവാൻ തന്നെയാണ്. ഇപ്പോ കാരണോദകശായി വിഷ്ണു ഉണ്ട്, ക്ഷീരോദകശായി വിഷ്ണു ഉണ്ട്, ഗർഭോദകശായി വിഷ്ണു ഉണ്ട്, അല്ലെ? 3 വിഷ്ണു രൂപങ്ങൾ ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, അതാണ്, അല്ലെ? അപ്പോ വിഷ്ണുവിന്റെ കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ ഉത്ഭവിക്കുന്നത്. അവയെയൊക്കെ അതിൽ ഉൾപ്പോകി നിലനിർത്തുന്നതോ ഭഗവാനാണ്. ഇപ്പൊ ഒരു കാറിന്റെ അല്ലെങ്കിൽ ഒരു വണ്ടിയുടെ താക്കോല് അവിടെ ഇരിക്കണ്ടേ. അപ്പൊ കുട്ടി സ്കൂള് വിട്ട് വന്നപ്പോ കുട്ടി വിചാരിക്കുകയാണ്, അച്ഛൻ ഇവിടെ ഉണ്ട് എന്ന്. വീട്ടിലെ അച്ഛനുണ്ട്, അച്ഛൻ ഉപയോഗിക്കുന്ന വണ്ടിയുടെ താക്കോൽ അവിടെ കാണുന്നുണ്ട്. അപ്പൊ അതുപോലെയാണ് ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്, പക്ഷെ കാണുന്നില്ല, അല്ലെ? നൂല് അവിടെ ഉണ്ട്, പക്ഷെ മാല കാണുമ്പോ നമുക്ക് നൂല് കാണാൻ പറ്റുന്നില്ല. അതുപോലെയാണ് ഭഗവാന്റെ വിഭൂതികള് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഭഗവാൻ ഉണ്ട് ഇവിടെ എന്ന് ആ ഭഗവാന്റെ ശക്തി വൈഭവങ്ങളിലൂടെ നമുക്കറിയാം. ഭഗവാൻ ചരാചരാത്മാവാണ്. അപ്പോ അതെങ്ങനെയാണെന്ന് ഇനി ഭഗവാൻ പറഞ്ഞു തരാണ്. 8ാമത്തെ ശ്ലോകം. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. രസോഹം അപ്സു, വെള്ളത്തിന്റെ രസം, ജലത്തിന്റെ രസം. ജലത്തിന് ടേസ്റ്റ് ഒന്നുമില്ല എന്ന് പറയൂല്ലേ, പക്ഷെ ജലത്തിന് ദാഹിച്ചു വരണ വേളയില് ജലം കുടിക്കാൻ നല്ല രുചിയാ, അല്ലെ? പ്രഭാസ്മി ശശി സൂര്യയോ, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം. അതുപോലെ പ്രണവ സർവവേദേഷു, വേദങ്ങളിലുള്ള പ്രണവ മന്ത്രം. ശബ്ദഖേ പൗരുഷം നൃഷു. ഖേ എന്ന് പറഞ്ഞ ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും
ഞാനാകുന്നു. ആ ഈ കുട്ടി എത്ര രുചികരമായിട്ടല്ലേ വെള്ളം കുടിക്കുന്നത് ദാഹിച്ചു വന്നപ്പോഴ്. അപ്പൊ നമ്മള് എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ജലം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുമ്പോഴ് അപ്പൊ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണ്ടേ? രാവിലെ സൂര്യൻ ഉദിച്ചു വരുമ്പോ ഭഗവാനെ ഓർക്കാൻ സാധിക്കണം. കാരണം സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ ആ സ്പന്ദനം ഓം എന്നുള്ള അത് ഭഗവാനാണ്. അതുപോലെ പുരുഷന്റെ പൗരുഷം, സ്ത്രീയുടെ സ്ത്രീത്വവും അങ്ങനെ തന്നെ. ആകാശത്തിന്റെ ശബ്ദം എല്ലാം ഞാനാണ് എന്ന് കാണിച്ചു തരാണ്. എങ്ങനെ ഭഗവാനെ എപ്പോഴും ഓർക്കാൻ പറ്റും? നമ്മൾ കുടിക്കണ ജലത്തിന്റെ രുചി അത് ഭഗവാനാണ് എന്ന് കരുതാം. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, ഓങ്കാരം എല്ലാം അല്ലേ? ഇപ്പൊ ഹരേ കൃഷ്ണ മന്ത്രത്തില് ഓം ഇല്ല. എന്താ? കൃഷ്ണൻ ഉണ്ടെങ്കിൽ പിന്നെ ഓം വേറെ വേണ്ട അല്ലേ? അതിലെല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ കഴിവുകള് എല്ലാം ഭഗവാനാണ് അല്ലെ? പുരുഷന്റെ പൗരുഷം എന്ന് പറഞ്ഞ ആ തേജസ്, ഓജസ് എല്ലാം ഭഗവാനാണ്. മിടുക്കരായിട്ട് പെർഫോം ചെയ്യുന്നത് അല്ലെ? എല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. ഇക്കോ ആകാശത്തിന്റെ ശബ്ദം അല്ലെ? എന്താ പറയാ, പ്രതിധ്വനി കേൾക്കും. അപ്പൊ ഒരിക്കല് സാൻ ഫ്രാൻസിസ്കോയില് പ്രഭുപാദ് ഇങ്ങനെ മോർണിംഗ് വാക്കിന് പോവായിരുന്നു. അപ്പൊ കുറെ ശിഷ്യരൊപ്പം ഉണ്ട്. അപ്പൊ അവര് പറയാണ്, നോക്കൂ സ്വാമി, ഈ സൺറൈസ് കാണാൻ എന്ത് ഭംഗിയാണ് എന്ന്. അപ്പൊ പ്രഭുപാദ് പറയാണ്, നല്ല പെയിന്റിങ് ആയിട്ടുണ്ട്. പെയിന്റിങ് ഇത്ര നല്ലത് എങ്കില് പെയിന്റർ എത്ര നല്ലതായിരിക്കും. ഇപ്പൊ പ്രഭുപാദ് സൺറൈസ് അല്ല, അതിന്റെ പിന്നിലുള്ള ഭഗവാനെയാണ് ദർശിച്ചത് അല്ലെ? അതുപോലെ ഒരു പൂവിന്റെ സുഗന്ധം, ഇത്രയും സുഗന്ധം ഒരു പൂവിനുണ്ടെങ്കില് അതുണ്ടാക്കിയ ഭഗവാൻ എത്ര സുഗന്ധം ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നത്. 10 ബീജം മാം സർവഭൂതാനാം വിധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. എന്തൊക്കെയാണ്? ഈ ജീവജാലങ്ങളുടെ ഒക്കെ ആദി ബീജം ഞാനാണ് എന്നാണ്. അപ്പൊ ഭഗവാനാണ് ആദി പിതാവ് അല്ലെ? അഹം ബീജപ്രദപിത എന്ന് പറയുന്നുണ്ട്. ഞാനാണ് എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം നൽകുന്നത് ഞാനാണ്. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധി, ശക്തി, തേജസ്വികളുടെ തേജസ് എല്ലാം ഭഗവാനാണ്. 12 യേ ചൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശ്ചയേ മത്തയേ വേതി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ സ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ 3 ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പ്രകൃതി ഗുണങ്ങൾ 3 സത്വം, രജസ്, തമസ്. അവയുടെ പ്രഭാവം ത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോ കർമ്മങ്ങള്, ഓരോ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങൾ തന്നെയാണ്. എല്ലാം ഭഗവാൻ തന്നെയാണ് ഒരർത്ഥത്തില്. എന്നാലും ഭഗവാൻ അതിനൊന്നും അധീനനല്ല അല്ലെ? എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അധീനനല്ല. പക്ഷെ അവയൊക്കെ ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി ഗുണങ്ങളും ഭഗവാന്റെ ശക്തി തന്നെയാണ്. ഇപ്പൊ ജയിലില് കള്ളന്മാരുണ്ടാവും അല്ലെ? പ്രധാനമന്ത്രി വിസിറ്റ് ചെയ്യാറുണ്ട്. എല്ലാത്തിന്റെയും കൺട്രോളർ പ്രധാനമന്ത്രി ആയതുകൊണ്ടാ. അല്ലാതെ അതുപോലെയാണ് ഭഗവാൻ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് എന്താ ചെയ്യണ്ടേ? ഭക്തിയിൽ ഫോക്കസ് ചെയ്യുക, ജപം ചെയ്യുക അല്ലെ? ഹിരണ്യകശിപുവിന് പ്രഹ്ലാദനെ പോലെ ഭക്തനായിട്ടുള്ള പുത്രൻ ഉണ്ടായി. നമ്മൾ ഇന്നലെ കഥ കണ്ടു അല്ലെ? അതും ഭഗവത് ശക്തി തന്നെ. അല്ലെങ്കിൽ ഇത്ര ക്രൂരനായിട്ടുള്ള ഹിരണ്യകശിപുവിന് ഇത്ര ഭക്തനായിട്ടുള്ള മകൻ അല്ലെ? അപ്പോ ശ്രീമദ് ഭാഗവതത്തിൽ പോലും 18,000 ശ്ലോകങ്ങൾ ഉള്ളതില് ഏറ്റവും ഒടുവിലത്തെ ശ്ലോകം അല്ലെ? ഭവേ ഭവേ യഥാഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്ത്വം നോ യഥ പ്രഭോ
നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനോ തം നമാമി ഹരിം പരം. ഹരിനാമം ജപിക്കുക, അതാണ് അല്ലെ എപ്പോഴും നാമം ജപിക്കുക, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പതിനാലാമത്തെ ശ്ലോകം. ദേവി ഹ്യേഷാ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പോ പ്രകൃതി ഗുണങ്ങള് എന്റെ ദിവ്യശക്തി ആണ് പ്രകൃതി ഗുണങ്ങള്. അതിനെ അതിജീവിക്കാൻ ഈ ജീവാത്മാക്കൾക്ക് എളുപ്പമല്ല. എന്നാലോ എനിക്കായിട്ട് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇത് ഭവസാഗരത്തില്, ഇത് നമ്മളാണ്. ഈ സാഗരത്തിൽ ഇങ്ങനെ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് നമ്മള്. ഈ സംസാര സാഗരം അല്ലെ, ഇതില് ഒരു നില കിട്ടാതെ ഇങ്ങനെ നമ്മൾ മുങ്ങി താഴാൻ പോവാണ്. അപ്പോഴ് ഭഗവാനെ ഒന്ന് സ്മരിച്ചാ മതി. ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ സ്മരിക്കണില്ല ഭഗവാനെ. അങ്ങനെ നമ്മൾ ഈ ജനിമൃതികളിൽ കിടന്നിങ്ങനെ വട്ടം കറങ്ങുകയാണ് ചെയ്യണേ. അപ്പോ നമ്മൾ എപ്പോഴും ഭഗവാനെ ആശ്രയിക്കുക. അപ്പൊ ഭഗവാന്റെ സംരക്ഷണം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഭഗവാന്റെ യഥാർത്ഥ രൂപം നമ്മൾ അറിയണില്ല. ഭഗവാന്റെ ദിവ്യ ശക്തിയെ മറികടക്കാനൊന്നും എളുപ്പമല്ല. ജീവാത്മാവിന്റെ മൗലികമായിട്ടുള്ള ദിവ്യ പ്രഭാവം അതിങ്ങനെ മായയാല് അതുപോലെ ത്രിഗുണങ്ങളാലെ ഒക്കെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാ ഭഗവാന്റെ ശരണാഗതിയിൽ വന്നാലോ ഇതിനെയൊക്കെ നമുക്ക് മറികടക്കാം എന്നാണ്. 15. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ അവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. 4 കൂട്ടര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? ദുഷ്കൃതരായിട്ടുള്ള മൂഢര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരര്. ഇത്തരത്തിലുള്ള 4 കൂട്ടര് ഭഗവാനെ ശരണം പ്രാപിക്കില്ല. മൂഢൻ, കഴുത മൂഢരാണ്. കഴുത ഇങ്ങനെ ഒരുപാട് ഭാരം ചുമക്കും. എന്തിനു വേണ്ടിയാന്ന് അറിയില്ല. പുല്ല് കിട്ടുക, അവസാനം കുറച്ച് പുല്ല് കിട്ടും, അതിനറിയില്ല. അവിടെ എവിടെ നടന്നാലും പുല്ല് കിട്ടും അല്ലേ. അപ്പോ നരാധമൻ എന്ന് പറഞ്ഞ ധർമ്മശാസ്ത്ര വിരുദ്ധമായിട്ട് എല്ലാം ചെയ്യണ ആള്, അതാണ് നരാധമൻ എന്ന് പറഞ്ഞ. ഈ ഭൗതിക ലോകത്ത് വിദ്യാസമ്പന്നരെന്നുള്ള കൂട്ടര് ജ്ഞാനിയാണ് എന്ന് നടിക്കും. അവർക്ക് ഓരോ ഈഗോ ആണ്. അപ്പൊ ഭഗവാനെ അറിയാനൊന്നും അവർ ശ്രമിക്കില്ല അല്ലെ. ആത്മാവ് എന്താണ്, പരമാത്മാവ് ആരാണ്, ഇതൊന്നും അറിയാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ എന്ന്. പിന്നെയോ 4മത്തവരോ നിരീശ്വരര്, ഭഗവാനെ അംഗീകരിക്കില്ല അല്ലെ. രാവണൻ അല്ലെ. ഭഗവാനിലെ വിശ്വാസം ഉണ്ടാവണമെങ്കിൽ അറിവ് നേടണം. അറിവ് ആരാണ്? സാധു, ശാസ്ത്രം അല്ലെ, ഗുരു പറഞ്ഞ് ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്ക് അറിവുണ്ടാവുക. അപ്പോ ഭഗവാൻ സർവവ്യാപിയാണ്, ഈ പ്രപഞ്ചമെങ്ങും നിറഞ്ഞ് നിൽക്കാണ്. ഭഗവാനേക്കാൾ പരമമായിട്ടുള്ള സത്യം വേറെ ഇല്ല അല്ലേ. അപ്പോ എല്ലാ ജീവാത്മാക്കളും എൻ്റെ ശക്തി തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി 4 കൂട്ടര് ഭഗവാനെ സ്മരിക്കാത്തവരെ പറഞ്ഞു അല്ലെ, ദുഷ്കൃതികളെ കുറിച്ച് പറഞ്ഞു. ഇനി 4 കൂട്ടരുണ്ട് ഭഗവാനെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് മൂഢന്മാര്. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണമെന്ന് അവർക്ക് ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുത. നരാധമന്മാര്, നരൻ മനുഷ്യൻ, അധമൻ താണവൻ. ഭഗവത്ഗീതാ ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കും. ദുഷ്കൃതികളോ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമൊക്കെ നഷ്ടപ്പെടുക. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ആസുര സ്വഭാവികൾ അഥവാ ആസുരം ഭാവമാശ്രിതർ
അവര് നാലാമത്തെ ദുഷ്കൃതികൾ അവരാണ്. ഇവര് തികച്ചും നാസ്തികരാണ്. ഒട്ടും വിശ്വാസമില്ല അല്ലെ ഭഗവാനില്. ഈ 16-ാമത്തെ ശ്ലോകം. ആരാണ് 4 പേര് സുകൃതികള്? ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീജ ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അങ്ങനെ 4 കൂട്ടരാണ് സുകൃതികള്. ദുഷ്കൃതികളായ 4 കൂട്ടരെ പറഞ്ഞു. ഇപ്പൊ പറയണു സുകൃതികളായ 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിതൻ എന്നുവെച്ചാ നമ്മൾ എന്തെങ്കിലും സങ്കടം വരുമ്പോ ഭഗവാനെ സമീപിക്കുക അല്ലെ. ധനകാംക്ഷി, വിത്തം ആഗ്രഹിച്ചിട്ട്, അല്ലെങ്കിൽ വീട് വേണം, കാറ് വേണം, കല്യാണം വേണം, ജോലി വേണം എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നവര്. ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയണം എന്ന് ആഗ്രഹിക്കുന്നവര്. പിന്നെയോ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. കുറച്ചൊക്കെ അറിയാം, ഇനി കൂടുതൽ എല്ലാ പരിപൂർണ ജ്ഞാനം കിട്ടണം ഭഗവാനെ കുറിച്ച്, അങ്ങനെയുള്ളവര്. അപ്പൊ ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്. ഇത് ഈ ഗജേന്ദ്ര മോക്ഷം നമുക്കറിയാം അല്ലെ. ഗജേന്ദ്രനെ ഭഗവാൻ വന്ന് രക്ഷിക്കുന്നുണ്ട്. ദുഃഖിതൻ എന്നുള്ള ദുഃഖിതരുടെ ഉദാഹരണമാണ് അല്ലെ ഗജേന്ദ്രൻ. അതുപോലെ ഇവിടെ ദ്രൗപദി വസ്ത്രാക്ഷേപം ദുഃഖമായിരുന്നു അല്ലെ. ദുഃഖത്തിൽ നിന്ന് ഭഗവാൻ കരകയറ്റുന്നുണ്ട്. ഇവിടെയോ, ഇവിടെ എന്താ? ജിജ്ഞാസു. ഇത് വ്യാസ, ഹരേ കൃഷ്ണ, വ്യാസദേവനാണ്. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായ വാടികയുടെ ഗർഭത്തില് ശുകദേവ ഗോസ്വാമി 16 വർഷമാണ് ഗർഭത്തിലുണ്ടായിരുന്നത്. പുറത്തു വരാൻ കൂട്ടാക്കിയില്ല. എന്താ കാരണം? മായ പിടികൂടും, അത് കാരണം വരുന്നില്ല എന്ന്. പിന്നെ ഭഗവാൻ നേരെ വന്ന് പറയാണ്, മായ പിടികൂടില്ല, പുറത്തു വരൂ എന്ന്. അതാണ് ഇവിടെ സന്ദർഭം കൊടുത്തിരിക്കുന്നത്. ഇവിടെയോ, ഇവിടെ ജ്ഞാനിയാണ് അല്ലെ. ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കാണ്. പരീക്ഷിത്ത് 7 ദിവസത്തിനകം സർപ്പദംശമേറ്റ് മരിക്കും എന്ന് ആ ശാപം കിട്ടിയപ്പോഴ്. പിന്നെ ഇവിടെ ധ്രുവനാണ്. ധ്രുവൻ അത് വിത്തം ആഗ്രഹിച്ചിട്ടാണ് അല്ലെ. അർത്ഥാർത്ഥിയായിരുന്നു ധ്രുവൻ. അച്ഛന്റെ മടിയിൽ കയറി ഇരിക്കാൻ നോക്കിയപ്പോഴ് രണ്ടാമത്തെ അമ്മ പറഞ്ഞു പറ്റില്ല എന്ന് അല്ലെ. അങ്ങനെ സങ്കടം വന്നിട്ട് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് കാട്ടിൽ വന്ന് തപസ് ചെയ്തു. അതിന് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നതാണ് അവിടെ സന്ദർഭം. ഇവിടെയോ, ഇവിടെ രാമരാവണ യുദ്ധത്തില് സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യുന്നതാണ് ശ്രീരാമചന്ദ്രൻ. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ അത് ജ്ഞാനികളാണ്. ഈ കൂടുതൽ ജ്ഞാനം ആർജിക്കുക, ഭഗവാനെ കുറിച്ച് മാത്രം പൂർണ്ണ ജ്ഞാനം നേടുക, വേറെ ഒരു അർത്ഥം ആഗ്രഹമോ വേറെ ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്ത ജ്ഞാനികളായ കൂട്ടരാണ്. അങ്ങനെ ആ 4 തരം സുകൃതികളുടെ ഉദാഹരണത്തിനുള്ള പിക്ചറാണ് അവിടെ, സന്ദർഭമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. സത്സംഗം ഉണ്ടാവണം എപ്പോഴും. നമ്മൾക്ക് ഉന്നതിയിലേക്ക് വരാൻ, ഭക്തിയിൽ ഉയരാൻ സത്സംഗം വേണം. ധ്രുവൻ ഇവിടെ കാമിക വനത്തില് 6 മാസം പഴങ്ങള് മാത്രം ഭക്ഷിച്ച് തപസ്യ ചെയ്തു. പിന്നീടോ ഉണങ്ങിയ ഇലകൾ മാത്രം, പിന്നെയോ ജലം മാത്രം, പിന്നെ ശ്വാസം മാത്രമായി. പിന്നീട് ശ്വാസം പോലും ഇല്ലാതെ തപസ്യ. എന്താ വേണ്ടേ? ബ്രഹ്മാവിനേക്കാൾ ഉയർന്ന സ്ഥാനം വേണം. അപ്പൊ ഭഗവാനെ കണ്ടു. ഭഗവാനെ കണ്ടപ്പോഴോ മറ്റൊന്നും വേണ്ട, ഭഗവാനെ മാത്രം മതി എന്ന്. അതുപോലെ 19-ാമത്തെ ശ്ലോകം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. എന്താണ്? ഭക്തിപൂർവം ഭഗവാനെ സേവിക്കണം അല്ലെ. ആധ്യാത്മിക അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തു പോരാ. അങ്ങനെയുള്ളൊരു ജീവാത്മാവിന് പോലും എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്ന് അറിയുന്നത്. അപ്പൊ ആ ദിവ്യജ്ഞാനം നേടുന്നത് എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ്. തുടക്കത്തിലൊക്കെ ഭൗതികതയോട് ആസക്തി വിടാൻ പ്രയാസമായിരിക്കും.
ഭക്തിഭരിതമായിട്ടുള്ള സേവനം ചെയ്ത് ചെയ്ത് ഭഗവാനിൽ ആകൃഷ്ടനായിട്ട് ഭഗവാനോട് സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യണത്. ഭഗവാനിൽ സമർപ്പണം ചെയ്യുക. അപ്പൊ ഭക്തി ലതയുടെ വിത്ത് ഉണ്ട്. അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അങ്കുരിക്കണം. എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അതിങ്ങനെ എന്താ പറയാ, അത് പൊട്ടി മുളക്കില്ലേ? ഒരു വിത്ത് പൊട്ടി മുളയ്ക്കുന്നത് പോലെയാണ് ഭക്തി ബീജം വളരണം. അങ്ങനെ പൊട്ടി മുളച്ചു കഴിഞ്ഞാലോ അതിന് പിന്നെ സാധനാഭക്തി ചെയ്തുകൊണ്ട് അതിനെ പരിപോഷിപ്പിക്കണം. ജലം കൊടുക്കണം, ശ്രവണം, കീർത്തനം, സ്മരണം, അങ്ങനെയുള്ള അങ്ങനെ സാധനാഭക്തി ആകുന്ന ഭക്തി സാധനകളൊക്കെ ചെയ്തിട്ട് അതിനെ പരിപോഷിപ്പിച്ചു കൊണ്ടുവരണം ആ ഭക്തിലതയെ. ഇവിടെ നോക്കൂ, ഇവിടെ ഗോപികമാര് അല്ലെ, ഏറ്റവും ഉത്തമ ഭക്തകളായിട്ടുള്ള ഗോപികമാര് എപ്പോഴും അവര് കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. 20ാമത്തെ ശ്ലോകം. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അതാണ് ഭൗതിക അഭിലാഷങ്ങൾ കൂടി വരുമ്പോഴ് അല്ലെ ജ്ഞാനം നശിക്കണു. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് തന്നെ. അവര് അന്യദേവതമാരെയൊക്കെ ശരണം പ്രാപിക്കും ഭൗതികമായിട്ടുള്ള ക്ഷണികമായ നേട്ടത്തിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അവര് ഈ മറ്റുള്ള ദേവന്മാരെ ആശ്രയിച്ച് ഓരോ കർമ്മങ്ങളും അല്ലെ, പ്രാർത്ഥനകള്, അതുപോലെ യജ്ഞങ്ങള് ഒക്കെ അനുഷ്ഠിക്കാൻ തുടങ്ങും എന്നാണ്. അപ്പൊ ഇവിടെ പല പ്രകൃതിയിലുള്ളവര്, ചിലര് ഭൂതപ്രേതങ്ങളെ യജിക്കുന്നവരുണ്ട്, ചിലവര് അന്യദേവന്മാരെ ഭജിക്കുന്നവര്, അങ്ങനെയൊക്കെ. പെട്ടെന്നുള്ള ആഗ്രഹ സാധ്യത്തിനായിട്ടാണ് അന്യദേവതകളെ ആശ്രയിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഓരോ ദേവതകൾക്കും പ്രവർത്തിക്കാൻ പോലും ആവുള്ളൂ. ജന്മ മൃത്യു ജരാ വ്യാധികൾക്ക് അറുതി വരുത്താൻ ആർക്കേ കഴിയുള്ളൂ? ഭഗവാനേ കഴിയുള്ളൂ. അന്യദേവതകൾക്കൊന്നും കഴിയില്ല. നമ്മുടെയൊക്കെ ഉള്ളിലിരുന്നിട്ട് പരമാത്മാവ് തന്നെയാണ് ആ ദേവനോടുള്ള വിശ്വാസവും ഉണ്ടാക്കുന്നത്. ദേവന്മാർ ചിലപ്പോൾ ഒക്കെ ആഗ്രഹം സഫലമാക്കി തരും. ദേവന്മാരിൽ നിന്ന് ലഭ്യമാകുന്നത് നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ആവണമെന്നില്ല. എന്താണോ നമുക്ക് നല്ലത് അത് മാത്രാണ് പ്രഭു ശ്രീകൃഷ്ണൻ നമുക്ക് തരിക. ദ ബെസ്റ്റ് ആണ് തരിക. 23ാമത്തെ ശ്ലോകം. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. എന്താ പറയണേ? അന്യദേവതകളെയൊക്കെ ആരാധിക്കുന്നവര് മൂഢരാണ് എന്നാണ്. അവർക്ക് ചിലപ്പോഴൊക്കെ ഫലം കിട്ടും, അതൊക്കെ തുച്ഛമാണ്, ക്ഷണികമാണ്. ദേവന്മാരെ പൂജിക്കുന്നവരൊക്കെ അതാത് ദേവന്മാരുടെ ലോകങ്ങളിലാണ് മരണശേഷം എത്തുന്നത്. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാന്റെ ആ ഭക്തര്, കൃഷ്ണഭക്തര് പരമോന്നതമായ കൃഷ്ണ ലോകത്തിലേക്കാണ് എത്തിച്ചേരുക. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴും എന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദൈവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. അപ്പോഴാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള നേട്ടം സിദ്ധിക്കുന്നത്. സാധാരണ ദേവാരാധകന്റെ നേട്ടമൊക്കെ വളരെ തുച്ഛമാണ്. അപ്പോ ഭഗവാൻ തരുന്ന വരങ്ങൾക്ക് എണ്ണയില്ല, കാരുണ്യത്തിന് അതിരില്ല. അതുകൊണ്ട് ഭഗവാനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഒരു ശുദ്ധ ഭക്തനില് ഭഗവാനുള്ള കനിവ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കാണ്. 25ാമത്തെ ശ്ലോകം. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല.
യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ആർക്കൊക്കെ ഭഗവാനെ അറിയില്ല? ബുദ്ധി ഇല്ലാത്തവർക്ക്, മൂഢന്മാർക്ക് ഒന്നും ഭഗവാൻ പ്രത്യക്ഷനാവില്ല ഒരിക്കലും. അവരെ എന്താ മറക്കണേ? യോഗമായ എന്നുള്ള ഭഗവാന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ അജനാണ്, അവ്യയനാണ് എന്നുള്ള ആ ജ്ഞാനം ഒന്നും അവർക്ക് ഉണ്ടാവണില്ല. ആ ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഒന്നും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല എന്നാണ്. 26ാമത്തെ ശ്ലോകം. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. എന്താ ഭഗവാൻ, കഷ്ടാണ് അല്ലേ ഭഗവാന്റെ കാര്യം. പറയാണ്, എനിക്ക് എല്ലാം അറിയാം. പണ്ട് ഉണ്ടായതും ഇന്നിപ്പോ സംഭവിക്കണതും ഇനി വരാൻ പോണതും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എല്ലാ ജീവാത്മാക്കളെയും കുറിച്ചറിയാം, ഒരാളെ കുറിച്ചല്ല അല്ലേ. എല്ലാവരും, എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്. പക്ഷെ ഭഗവാനെ ആർക്കും അറിഞ്ഞുകൂടാ, അറിയാനൊട്ട് ശ്രമിക്കുന്നില്ല അല്ലേ. 28. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാവുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ ഒരു ജന്മം, ഈ ജന്മത്തില് ചെയ്താല് അതിന്റെ പുണ്യം നമുക്ക് അടുത്ത ജന്മത്തിലൊക്കെ അല്ലേ ഉണ്ടാവണത്. അതുപോലെ പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും ഒക്കെ പുണ്യം ചെയ്തിട്ടുള്ളവരാണ്. പാപഫലങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും അങ്ങനെയുള്ളവർക്ക്. അതൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്നൊക്കെ അവര് വിമുക്തരാവും. അങ്ങനെ അവര് ദൃഢനിശ്ചയത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകാണ് ചെയ്യണത്. ഇപ്പൊ ഇവിടെ കാണിച്ചിട്ടല്ലേ ഒരു ഇസ്കോൺ ഡിവോട്ടി, ഏറ്റവും ഹൈലി ക്വാളിഫൈഡ് പേരാണ് വരുന്നത് ഇസ്കോണിലേക്ക്. IIT IIM പഠിച്ചിറങ്ങിയ അവരൊക്കെ വന്നിട്ട് എന്താ ചെയ്യണേ? അവർക്കൊക്കെ ലക്ഷങ്ങളുടെ പാക്കേജ് ഉള്ള ശമ്പളാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതൊക്കെയും വലിച്ചെറിഞ്ഞ് അവര് ഭഗവത് സേവനത്തിന് വരികയാണ്. ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ അല്ലെ, ഭഗവത്ഗീതയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. എല്ലാവരും ഈശ്വരോന്മുഖമാകണം, എല്ലാവരും പ്രഭു ശ്രീകൃഷ്ണനെ കുറിച്ച് അറിയണം. അതിനുവേണ്ടി അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്, സന്യാസ ജീവിതം എടുത്തിരിക്കുക. അങ്ങനെയുള്ളവര് ഇവരൊക്കെ ഈ ജന്മത്തിലല്ല, പല ജന്മങ്ങളായിട്ട് അവര് പുണ്യകർമ്മങ്ങൾ ചെയ്തവരായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് ഈ ജന്മം ഭഗവത് സേവനത്തിൽ മുഴുകാൻ സാധിക്കുന്നത്. 30ാമത്തെ ശ്ലോകം. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ചയേ വിദു പ്രയാണകാലേ ബിജമാം തേ വിദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്തു പോലും എന്നെ സ്മരിക്കും. അപ്പോഴെന്താ ഭഗവാൻ പറഞ്ഞു തരണേ? ഭഗവാനെ കുറിച്ച് അറിയാം അല്ലേ. അങ്ങനെ ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിക്കാൻ സാധിക്കുക. അങ്ങനെ വരുമ്പോ ഈ എല്ലാത്തിൻ്റെയും, അതായത് ഈ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും ഒക്കെ നിയന്താവ് ഭഗവാനാണ്, എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ് എന്നറിയുന്നവര് മരണസമയത്ത് പോലും എന്നെ തന്നെ സ്മരിക്കും എന്നാണ്. അപ്പോ മറ്റു ദേവതകളില് വിശ്വാസമുണ്ടാക്കുന്നതും ഭഗവാനാണ് എന്ന് പറഞ്ഞു. ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഭഗവാനെ പ്രാർത്ഥിച്ചാല് എല്ലാ ദേവകളും ആ സത്യത്തെ അറിയാൻ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുക. ദേവതകൾ നൽകുന്ന വിഭവങ്ങളൊന്നും ശാശ്വതമായിരിക്കില്ല. ഭഗവാൻ ഇപ്പോ ഒരു കമ്പനിയുടെ CEO ആണെന്ന് വിചാരിക്കുക. ഭഗവാൻ ആ CEOയുടെ കീഴില് കുറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും അല്ലെ. ഫൈനാൻസ്, HR, ടെക്നിക്കല്, അങ്ങനെയൊക്കെ പല ഡിപ്പാർട്ട്മെന്റ്. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹോം മിനിസ്റ്റർ ദുർഗാദേവിയാ, എഡ്യൂക്കേഷൻ മിനിസ്റ്ററോ സരസ്വതി ദേവി, ഫൈനാൻസ് മിനിസ്റ്റർ കുബേരനാണ്,
സുപ്രീം ലോർഡ് ഹെഡ് ആരാ? ഭഗവാൻ കൃഷ്ണനാണ് അല്ലേ? അപ്പോ ഭക്തി യോഗം പാലിക്കുന്നവർക്ക് എന്റെ രഹസ്യം അല്ലെ, ഭഗവത് തത്വം അത് മനസ്സിലാക്കാം എന്നാണ്. അപ്പോ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ജീവന്റെ ഗതി എന്താണ് എന്ന് അടുത്ത അധ്യായത്തിലാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാരും ഇന്ന് എന്താ മനസ്സിലായേ ഇന്നത്തെ അധ്യായത്തിൽ നിന്ന്? ആരാ പറയാ? ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ ഭക്തിയോടുകൂടി സ്മരിക്കുന്നവന് മരണം വരെയും ഭഗവാൻ തുണയുണ്ടാകും. മരണസമയത്തും ഭഗവാനെ സ്മരിക്കാനും പറ്റും അല്ലേ? അതെ. 4 തരം സുകൃതികൾ ആര്? 4 തരം ദുഷ്കൃതികൾ ആര്? ഓരോന്നും കാണുമ്പോ വെള്ളത്തിന്റെ രുചി അല്ലെ, സൂര്യന്റെ പ്രകാശം ഒക്കെ ഭഗവാനാണ്. അതൊക്കെ കാണുമ്പോ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും അല്ലേ? അപ്പോ ക്വസ്റ്റ്യൻ ആൻസർ ആരാ എഴുതിയിട്ടുള്ളത്? വായിച്ചോളൂ. തത് ശൃണു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഞാൻ പറഞ്ഞു തരാം, അത് കേൾക്കൂ. അത് കേൾക്കൂ എന്നാണ്. തത് ശൃണു. 3 വിഷ്ണു രൂപങ്ങൾ ഏതാ? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവാത്മാവ്, ജീവഗണങ്ങള്. ജീവഗണങ്ങള്. ശ്ലോകം 7:7 പറഞ്ഞിരിക്കുന്ന ഉപമ എന്താണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചില്ല മാതാജി. അതെ. ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. പഞ്ചഭൂതങ്ങളായിട്ടുള്ള അതും 5 മനസ്സ്, ബുദ്ധി, അഹങ്കാരം കൂടുന്ന 8 അടങ്ങുന്നതാണ്. ഭഗവാന്റെ ഉത്കൃഷ്ട അത് വായിച്ചു. ജീവഗണങ്ങൾ വായിച്ചു. അത് വായിച്ചു. 5-ാമത്തെ 7 ധനജ്ഞയായ എന്നേക്കാൾ ശ്രേഷ്ഠമായ സത്യമില്ല. മുത്തുകൾ നൂലിൽ കോർത്തിരിക്കുന്നത് പോലെ നിങ്ങൾ എന്നിൽ ഇണങ്ങി കോർത്തിരിക്കുകയാണ്. സർവവും ഈ പ്രപഞ്ചം മുഴുവനും സർവ്വത്തിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. ഏതുപോലെ? ഈ സൂത്രേ മണിഗണായിവ, ഈ നൂലില് ചരടില് മണികൾ കോർക്കപ്പെട്ടതുപോലെ എന്ന്. 6 മാതാജി ഒന്നും കൂടെ പറയണേ. എന്താണ് ഈ 5-ാമത്തെ? ഈ പ്രപഞ്ചമാകെ ഭഗവാനാലാണ് നിലനിൽക്കപ്പെടുന്നത്. ഏതുപോലെയാണെങ്കില് ഈ ഒരു ചരടില് മണികൾ എങ്ങനെയാണോ കോർക്കപ്പെട്ടിരിക്കുന്നത് അതുപോലെ ഈ പ്രപഞ്ചമാകെ എന്നിലാണ് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാന് ശരണം പ്രാപിക്കാത്തവർ ആരല്ല? ദുഷ്കൃതരായ മൂഢന്മാരും മത്സ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വര രൂപരും ആയ അസുരന്മാർ 4 കൂട്ടര് പ്രാപിക്കയില്ല. ദുഷ്കൃതികള്. ശരണം പ്രാപിക്കും. ഇനി സുകൃതികള് 4 കൂട്ടരാരാ? ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അങ്ങനെ 4 കൂട്ടര്. ദുഃഖിതന് ഉദാഹരണം ഏതാണ്? ഗജേന്ദ്രൻ, ദ്രൗപദി. ശ്ലോകം 23 ഒന്നാരാണ് മാതാജി? ഗജേന്ദ്രൻ, ദ്രൗപദി. ശ്ലോകം 23 എന്തിനെ കുറിച്ചാ?
ദൂതന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിൽ എത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ അന്യദേവതകളെ, ഭഗവാൻ ഒഴിച്ചുള്ള അന്യദേവതകളെ പൂജിക്കുന്നത് കൊണ്ടുള്ള ഫലാണ് 23-ാമത്തെ ശ്ലോകം പറയുന്നത്. ശ്ലോകം 30 എന്താ പറയണേ? എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് അറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി 3 വിഷ്ണു രൂപങ്ങളെ പറ്റി ഒന്നും കൂടെ വിശദമായി പറഞ്ഞു തരാമോ? അതായത് കാരണോദകശായി വിഷ്ണു ഉണ്ട്. ആ കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഓരോ ശ്വാസകോശത്തിൽ നിന്നും ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ പുറത്തു വരികയാണ്. അങ്ങനെയുള്ള ഒരു ബ്രഹ്മാണ്ടം, അതാണ് നമ്മളിപ്പോ വസിക്കണ ഭൂലോകം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് അടുത്ത ദിവസം ഗോലോക ചാർട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി അത് ക്ലിയർ ആവും. ഗോലോക ചാർട്ട് നമുക്ക് കാണാം. അപ്പൊ അതില് കാരണോദകശായി വിഷ്ണുവിന്റെ ആ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ അനേക ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ബ്രഹ്മാണ്ടങ്ങളാണെന്ന്, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ആണ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലൊരു ചെറിയ ബ്രഹ്മാണ്ടം, അതാണ് നമ്മളിപ്പോ വസിക്കുന്ന ഈ ഭൂർലോകം ഉൾക്കൊള്ളുന്ന ആ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. അപ്പൊ അത് പിന്നെ ഗർഭോദകശായി വിഷ്ണുവിന്റെ ആ നാഭിയിൽ നിന്നാണ് ഇങ്ങനെ താമര വന്നിട്ട് ഇങ്ങനെ, അതിലാണ് ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഗർഭോദകശായി വിഷ്ണു. പിന്നെ ക്ഷീരോദകശായി വിഷ്ണു ഉണ്ട് വേറെ. അങ്ങനെ 3 തരം വിഷ്ണു രൂപങ്ങളാണ് ഉള്ളത്. കൃഷ്ണ. ഇനി എന്താ? ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ ഇനി? മാതാജി, ദുഃഖിതനുള്ള ഉദാഹരണം ഒന്ന് പറഞ്ഞുതരാവോ? ഏതിന്റെ? ദുഃഖിതനുള്ള ഉദാഹരണം. ദുഃഖിതനാണല്ലോ ഗജേന്ദ്രൻ. അവിടെ മുതല കടിച്ചിട്ട് കാലില് മുതല കടിച്ചു. എന്നിട്ട് കുറെ വർഷങ്ങളോളം അങ്ങനെ കിടന്നു. അവസാനം ഭഗവാനിൽ ശരണാഗതി ചെയ്തു. ഭഗവാൻ വന്ന് രക്ഷപ്പെടുത്തി.